Here, high performance thin layer chromatography, HPTLC, another type of chromatographic technique. It is a type of planar chromatography. Planar chromatography is a type of HPTLC. HPTLC is stationary phase, thin layer absorbent of planar or flat surface of aluminum sheet. The pre-coated plates were used as stationary phase. Stationary phase in an aluminum sheet pre-coated plates mobile phase is always liquid. Mobile phase is liquid. So HPTLC is the type of liquid chromatography. Mobile phase is liquid. HPTLC is a type of liquid chromatography. We have an example. We have a turmeric pigment curcumin. Curcumin HPTLC चेदा plate आणं मुळाडो plate नमले analyzer लो HPTLC chromatogram chromatogram आणं काढणं कुरकुमिंडे HPTLC chromatogram मग कुरकुमिंडे structure आणं ताळे कोडते टुण्ड अब नमले HPTLC चेयुम्बा chromatogram वजेटे detect इदट्ट अदिना नमले analyze इदट्ट एडकाण चेया HPTLC इंडे steps आणं എങ്ങനെയാണ് സ്റ്റെപ്സ് ചെയ്യുന്നത് ആദ്യം നമ്മൾ സാമ്പിൾ പ്രിപ്പയർ ചെയ്യും സാമ്പിൾ പ്രിപ്പറേഷൻ അതിൽ നമ്മൾ എന്തൊക്കെ സെലക്ട് ചെയ്യണം സെലക്ഷൻ ഓഫ് ക്രോമാറ്റോഗ്രഫി ലെയർ അതിൽ പ്രീ വാഷ് ചെയ്യണം അതുപോലെ പ്രീ കണ്ടീഷനിങ് ചെയ്യണം അപ്പോൾ സാമ്പിൾ എടുത്തിട്ട് നമ്മൾ ക്രോമാറ്റോഗ്രാഫിക് ലെയർ തയ്യാറാക്കുക അതുപോലെ പ്രീ വാഷ് ചെയ്യുക അതുപോലെ പ്രീ കണ്ടീഷനിങ് ചെയ്യുക അതിനുശേഷം നമ്മൾ സാമ്പിൾ അപ്ലൈ ചെയ്യുക അപ്ലൈ ചെയ്തതിനു ശേഷം ക്രോമാറ്റോഗ്രാഫിക് ഡെവലപ്മെന്റ് നമുക്കറിയാം ആ സ്ട്രിപ്പിൽ അല്ലെങ്കിൽ ആ പ്ലേറ്റിൽ ക്രോമാറ്റോഗ്രാഫിക് ഡെവലപ്മെന്റ് വരും അത് നമ്മൾ ഡിറ്റക്ട് ചെയ്യുക ഓരോ സ്പോട്ട് വെച്ചിട്ട് ഡിറ്റക്ട് ചെയ്യുക ദെൻ അതിനെ സ്കാൻ ചെയ്യുക അതിനെ ഡോക്യുമെന്റേഷൻ ആക്കുക സ്കാൻ ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ നമുക്ക് ക്രോമാറ്റോഗ്രാം കിട്ടും അത് ഡോക്യുമെന്റേഷൻ ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യണം നമുക്ക് ഏതാണ് മോളിക്യൂൾ ഏത് പിഗ്മെന്റ് ആണ് കിട്ടിയതെന്ന് നമുക്ക് അതിന് മനസ്സിലാക്കാൻ പറ്റും അപ്പോൾ HPTLCന്റെ ഒരു ഇൻസ്ട്രുമെൻ്റ് ആണ് നമ്മളിവിടെ കാണിച്ചത് ഇൻസ്ട്രുമെൻറ്റേഷൻ എന്ന് പറഞ്ഞാൽ താഴെ HPLC സോൾവെൻറ്റ് അപ്പോൾ നമ്മൾ HPLC പമ്പിലേക്ക് സോൾവെൻറ്റ് ആഡ് ചെയ്യും നമുക്കറിയാം ലിക്വിഡ് മൊബൈൽ ഫേസ് ആൻഡ് സ്റ്റേഷനറി ഫേസ് വേണം അപ്പോൾ മൊബൈൽ ഫേസ് ആയിട്ടുള്ള HPLC സോൾവെൻറ്റ് ആഡ് ചെയ്യും പിന്നെ HPLC പമ്പിലേക്ക് ആഡ് ചെയ്യുന്നു ഇനി നമ്മൾ അതിലേക്ക് സാമ്പിൾ ഇഞ്ചെക്ട് ചെയ്യണം അല്ലേ ആ പ്ലേറ്റിലേക്ക് സാമ്പിൾ ഇഞ്ചെക്ട് ചെയ്യും ദെൻ HPLC കോൾ ഉണ്ട് HPLC കോൾ നമ്മൾ ഇൻസ്ട്രുമെൻറ്റിൽ HPLC കോൾ എന്ന് പറയുന്ന കോളത്തിലേക്കാണ് നമ്മൾ സാമ്പിൾ ഇഞ്ചെക്ട് ചെയ്ത് വരുന്നത് ദെൻ അത് ഡിറ്റക്ട് ചെയ്തിട്ട് നമുക്ക് വേസ്റ്റ് ആയിട്ടുള്ള ഭാഗം ഒഴിവാക്കും ഡിറ്റക്ട് ചെയ്യും ദെൻ എന്ത് ചെയ്യാണ് ആ ഡിറ്റക്ടറിൽ നിന്ന് നമുക്ക് ക്രോമാറ്റോഗ്രാം കിട്ടും ആ ക്രോമാറ്റോഗ്രാമിൽ നിന്ന് നമ്മൾ ഡാറ്റ അനലൈസ് ചെയ്തിട്ട് നമുക്ക് ഏതൊക്കെയാണ് പിഗ്മെൻ്റ് എന്ന് അത് മനസ്സിലാക്കാൻ പറ്റും ഇതാണ് അതിൻ്റെ സ്റ്റെപ്സ് HPTLCന്റെ സ്റ്റെപ്സും അതിൻ്റെ ഇൻസ്ട്രുമെൻറ്റേഷനും ഓക്കെ നെക്സ്റ്റ് അതിൻ്റെ പ്രിൻസിപ്പിൾ ആണ് പറയുന്നത് പ്രിൻസിപ്പിൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അഡ്സോപ്ഷൻ ക്രോമാറ്റോഗ്രഫീൻ്റെ അതേ പ്രിൻസിപ്പിൾ ആണ് HPTLCക്കും ദ പ്രിൻസിപ്പിൾ ഈ സെപ്പറേഷൻ ഈസ് അഡ്സോപ്ഷൻ അഡ്സോപ്ഷൻ ആണ് ഇതിൻ്റെ മെയിൻ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് നമുക്കറിയാം മൊബൈൽ ഫേസും സ്റ്റേഷനറി ഫേസും ഉണ്ട് അപ്പോൾ മൊബൈൽ ഫേസിന് കൂടുതൽ അഫിനിറ്റി ഉള്ള മൊബൈൽ ഫേസിൻ്റെ കൂടെ വേഗം താഴേക്ക് വരും അല്ലേ ഫ്ലോ നമുക്ക് എലൂട്ട് ചെയ്തിട്ട് എടുക്കാം പക്ഷേ സ്റ്റേഷനറി ഫേസിനായിട്ട് കൂടുതൽ അഫിനിറ്റി ഉള്ള കോമ്പൗണ്ട് സ്ലോ ആയിട്ട് ട്രാവൽ ചെയ്യുള്ളൂ അതുകൊണ്ട് തന്നെ അതിന് സ്ലോ ആയിട്ട് അത് ട്രാവൽ ചെയ്തിട്ട് നമുക്ക് കിട്ടുള്ളൂ കോമ്പണൻ്റ് ആയിട്ട് സെപ്പറേറ്റ് ചെയ്ത് കിട്ടുള്ളൂ പക്ഷെ മൊബൈൽ ഫേസിനായിട്ട് കൂടുതൽ അഫിനിറ്റി ഉള്ളത് മൊബൈൽ ഫേസിൻ്റെ കൂടെ തന്നെ ട്രാവൽ ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് അതിനെ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും അതാണ് അതിൻ്റെ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് അപ്പോൾ സാമ്പിൾ പ്രിപ്പറേഷൻ നമ്മളിവിടെ കണ്ടു നേരത്തെ പറഞ്ഞ അതേ സംഭവം തന്നെയാണ് സാമ്പിൾ പ്രിപ്പറേഷൻ ചെയ്തു സാമ്പിൾ അപ്ലൈ ചെയ്യുന്നു ദെൻ TLC സെപ്പറേഷൻ TLC എന്ന് പറയുമ്പോൾ എന്താണ് ആ പ്ലേറ്റിൽ വരുന്ന സെപ്പറേഷനാണ് അപ്പോൾ ആ പ്ലേറ്റിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യും അതിനെ ഡിറ്റക്ട് ചെയ്തിട്ട് എക്സ്ട്രാക്ട് ചെയ്യും എക്സ്ട്രാക്ട് ചെയ്യുന്ന മെഷീനാണ് നമ്മളിത് കാണിക്കുന്നത് അതുതന്നെ സബ്സ്റ്റൻസ് എക്സ്ട്രാക്ഷൻ പ്ലസ് HPLC അനാലിസിസ് അപ്പോൾ HPLC അനാലിസിസും അവിടെ നടക്കുന്നുണ്ട് ദെൻ നമുക്ക് അവിടെ ക്രോമാറ്റോഗ്രാം കിട്ടി ക്രോമാറ്റോഗ്രാമിൽ നിന്ന് നമുക്ക് അതിനെ അനലൈസ് ചെയ്തിട്ട് നമുക്കത് കിട്ടും എന്താണ് ഏതാണ് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത മോളിക്യൂൾ അല്ലെങ്കിൽ പിഗ്മെൻ്റ് എന്ന് ഓക്കെ ഇനി അതിൻ്റെ അപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ് അപ്ലിക്കേഷൻസ് ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രിയിലുണ്ട് ഫുഡ് അനാലിസിസിലുണ്ട് ക്ലിനിക്കൽ അപ്ലിക്കേഷൻ ഉണ്ട് അതുപോലെ ഇൻഡസ്ട്രിയൽ അപ്ലിക്കേഷൻസ് ഉണ്ട്
അപ്പൊ ഇത്രയും അപ്ലിക്കേഷൻസ് എച്ച് പി ടി എൽ സിക്ക് ഉണ്ട്. അതിൽ ഫാർമസ്യൂട്ടിക്കലിൽ വരുമ്പോൾ ക്വാളിറ്റി കൺട്രോൾ, കണ്ടന്റ് യൂണിഫോമിറ്റി, യൂണിഫോമിറ്റി ടെസ്റ്റ്, ഐഡന്റിറ്റി ആൻഡ് പ്യൂരിറ്റി ചെക്ക് ഇതെല്ലാം വരുന്നുണ്ട് ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രി ഡ്രഗ് ഇൻഡസ്ട്രിയിൽ. ഇനി ഫുഡ് അനാലിസിസിൽ ക്വാളിറ്റി കൺട്രോൾ, അഡിറ്റീവ്സ്, പെസ്റ്റിസൈഡ്സ്, സ്റ്റെബിലിറ്റി ടെസ്റ്റിംഗ് ആൻഡ് അനാലിസിസ് ഓഫ് സബ് മൈക്രോൺ ലെവൽ ഓഫ് അഫ്ലോടോക്സിൻസ്. അപ്പോൾ ഫുഡ് അനാലിസിസിൽ നമുക്ക് പെസ്റ്റിസൈഡ് ഉണ്ടോ, അഡിറ്റീവ്സ് ഉണ്ടോ, അതുപോലെയുള്ള ടെസ്റ്റുകളൊക്കെ നമുക്ക് ഫുഡ് അനാലിസിസിൽ ചെയ്യാം. ഇനി ക്ലിനിക്കൽ അപ്ലിക്കേഷൻസിൽ എന്തൊക്കെയാണ്? മെറ്റാബോളിസം സ്റ്റഡീസ്, ഡ്രഗ്സ് സ്ക്രീനിങ്, സ്റ്റെബിലിറ്റി ടെസ്റ്റിംഗ്, ഇതെല്ലാം ക്ലിനിക്കൽ അപ്ലിക്കേഷൻസിൽ വരുന്നതാണ്. ഇൻഡസ്ട്രിയൽ അപ്ലിക്കേഷൻസിൽ വരുന്നത് ഇതൊക്കെയാണ്: ക്യു സി ചെക്ക്, പ്രോസസ് ഡെവലപ്മെൻറ്റ് ആൻഡ് ഒപ്റ്റിമൈസേഷൻ, അതുപോലെ വാലിഡേഷൻ, ഇതൊക്കെ ഇൻഡസ്ട്രിയൽ അപ്ലിക്കേഷൻസിൽ വരുന്നതാണ്. ഇത്രയാണ് എച്ച് പി ടി എൽ സിൻ്റെ അപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. താഴെ നമ്മളൊരു ഇത് കാണിക്കുന്നുണ്ട്, ജി സി അനാലിസിസ് ഓഫ് എസൻഷ്യൽ ഓയിൽസും എച്ച് പി ടി എൽ സി അനാലിസിസും. ജി സി എന്ന് പറഞ്ഞാൽ ഗ്യാസ് ക്രോമാറ്റോഗ്രാമാണ്, അതുപോലെ എച്ച് പി ടി എൽ സി പറഞ്ഞാൽ എച്ച് പി ടി എൽ സി ക്രോമാറ്റോഗ്രാമാണ്. എച്ച് പി ടി എൽ സി അനാലിസിസ് ഫോർ ഫാറ്റി ആസിഡ്സ് ഇതിനപ്പുറത്ത് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്നിൻ്റെയും ക്രോമാറ്റോഗ്രാമും വ്യത്യാസം ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ആ ചിത്രം അവിടെ കൊടുത്തത്. ഓക്കെ, നെക്സ്റ്റ് ജെൽ പെർമിയേഷൻ ക്രോമാറ്റോഗ്രഫി അല്ലെങ്കിൽ സൈസ് എക്സ്ക്ലൂഷൻ ക്രോമാറ്റോഗ്രഫി. അപ്പോൾ ഇത് ഹൈ പെർഫോമൻസ് ലിക്വിഡ് ക്രോമാറ്റോഗ്രഫിയാണ്. ജെൽ പെർമിയേഷൻ ക്രോമാറ്റോഗ്രഫി എന്ന് പറയുന്നത് ജി പി സി അല്ലെങ്കിൽ എസ് സി സി സെപ്പറേറ്റ് മോളിക്യൂൾസ് ഓൺ ദ ബേസിസ് ഓഫ് ദയർ സൈസ് ആൻഡ് സൈസ് എക്സ്ക്ലൂഷൻ. അപ്പോൾ നമ്മൾ അതിനെ മോളിക്യൂൾസിനെ സെപ്പറേറ്റ് ചെയ്യുന്നത് ബേസിസ് ഓഫ് ദയർ സൈസ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്കതിനെ സൈസ് എക്സ്ക്ലൂഷൻ ക്രോമാറ്റോഗ്രഫി എന്നും കൂടെ പറയാം. അപ്പോൾ ജി പി സി അല്ലെങ്കിൽ എസ് സി സി ഡിറ്റർമിൻ മോളിക്യുലാർ വെയ്റ്റ് ഡിസ്ട്രിബ്യൂഷൻ ഓഫ് പോളിമേഴ്സ്. അപ്പോൾ പോളിമേഴ്സിൻ്റെ മോളിക്കുലർ വെയ്റ്റ് ഡിസ്ട്രിബ്യൂഷൻ ഡിറ്റർമിൻ ചെയ്യാൻ നമ്മൾ ജി പി സി ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ ജി പി സി യൂസസ് കോളം പാക്ക്ഡ് വിത്ത് വെരി സ്മാൾ റൗണ്ട് പോറസ് പാർട്ടിക്കിൾസ് ടു സെപ്പറേറ്റ് മോളിക്യൂൾസ് കണ്ടെയ്ൻ ഇൻ ദ സോൾവെൻറ്റ് ദാറ്റ് ഈസ് പാസ്ഡ് ത്രൂ ദം. നമ്മൾ ജി പി സിയിൽ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് ഒരു പോറസ് ജെല്ല് ഉപയോഗിക്കുന്ന ഒരു കോളാണ്, പോറസ് പാർട്ടിക്കിൾസ് ആയിട്ടുള്ള ജെല്ല്. അതാണ് നമ്മളെ മോളിക്യൂൾസിനെ ഓരോ സൈസായിട്ട് സെപ്പറേറ്റ് ചെയ്യുന്നത്. ദെൻ ഫസ്റ്റ് ജി പി സി കോളംസ് വർ പാക്ക്ഡ് വിത്ത് മെറ്റീരിയൽസ് റെഫേർ ടു ആസ് ജെൽസ്. അപ്പോൾ പാക്ക് ചെയ്യുന്ന ജി പി സി കോളം പാക്ക് ചെയ്യുന്നത് ജെൽസാണ്. ഈ ജെൽസ് എന്ന് പറയുന്നത് എന്താണ്? പോറസ് പാർട്ടിക്കിൾസ് ആണ്. ഈ പോറസ് പാർട്ടിക്കിൾസ് പാക്ക് ചെയ്തിട്ട് കോളമാണ് നമ്മൾ ജി പി സിയിൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കതിനെ ജെൽ പെർമിയേഷൻ എന്ന് പറയാം. ജെല്ലാണ് ഉപയോഗിക്കുന്നത് കൊണ്ട് ജെൽ പെർമിയേഷൻ എന്ന് പറയാം. അതുപോലെ ജി പി സിയിൽ നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു മോളിക്കുലാർ വെയ്റ്റ് ഡിസ്ട്രിബ്യൂഷൻ ഓഫ് പോളിമേഴ്സ് ആണ്. അത് ഡിറ്റർമിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ജി പി സി ഉപയോഗിക്കുന്നത്. നെക്സ്റ്റ് സൈസ് എക്സ്ക്ലൂഷൻ ക്രോമാറ്റോഗ്രഫി, അതന്നെ എസ് സി സി അല്ലെങ്കിൽ ജി പി സി രണ്ടും സെയിം ആണ്. ആൾസോ കാൾഡ് ജെൽ ഫിൽട്രേഷൻ ഓർ ജെൽ പെർമിയേഷൻ ക്രോമാറ്റോഗ്രഫി യൂസസ് പോറസ് പാർട്ടിക്കിൾ ടു സെപ്പറേറ്റ് മോളിക്യൂൾസ് ഓഫ് ഡിഫറെൻറ്റ് സൈസസ്. ഇറ്റ് ഈസ് ജനറലി യൂസ്ഡ് ടു സെപ്പറേറ്റ് ബയോളജിക്കൽ മോളിക്യൂൾസ്. ബയോളജിക്കൽ മോളിക്യൂൾസ് സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നു. അതുപോലെ മോളിക്കുലർ വെയ്റ്റ് ഡിസ്ട്രിബ്യൂഷൻ ഓഫ് പോളിമേഴ്സും ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ജി പി സി ഉപയോഗിക്കുന്നുണ്ട്. ഇറ്റ് ഈസ് യൂഷ്വലി അപ്ലൈ ടു ലാർജ് മോളിക്യൂൾസ് ഓർ മാക്രോ മോളിക്യൂൾസ് കോംപ്ലക്സസ് സച്ച് ആസ് പ്രോട്ടീൻസ് ആൻഡ് ഇൻഡസ്ട്രിയൽ പോളിമേഴ്സ്. അപ്പോൾ പ്രോട്ടീൻസോ അതുപോലെ ഇൻഡസ്ട്രിയൽ പോളിമേഴ്സ് ഒക്കെ ലാർജ് മോളിക്യൂൾസ് ആണ്. ഈ മോളിക്യൂൾസിനെ നമ്മൾ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ജി പി സി അപ്ലൈ ചെയ്യുന്നുണ്ട്. അതിന് താഴെ നമ്മൾ അതിൻ്റെ പിക്ചറാണ് കൊടുത്തത്. എങ്ങനെയാണ് പിക്ചർ വരുന്നത്? നമുക്കറിയാം ജെല്ലാണ് ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. ജെൽ ബീഡ് എന്ന് പറഞ്ഞാൽ അത് പോറസ് ആയിട്ടുള്ള ഒരു പാർട്ടിക്കിളാണ്. ഈ പാർട്ടിക്കിളിൻ്റെ ഉള്ളിലേക്ക് പോറസ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഹോൾസ് ഉണ്ടാകും. ഈ ഹോൾസിൻ്റെ ഉള്ളിലേക്ക് ഓരോ മോളിക്യൂൾസും, ചെറിയ മോളിക്യൂൾസ് ആകുമ്പോൾ ഹോൾസിൻ്റെ ഉള്ളിലേക്ക് പോകും. ഇനി കുറച്ചും കൂടെ വലിയ മോളിക്യൂൾസ് ആണെങ്കിൽ ഹോൾസിൻ്റെ ഉള്ളിലേക്ക് കയറില്ല, അതിൻ്റെ പുറത്തങ്ങനെ പിടിച്ച് നിൽക്കും. ഇനി ഏറ്റവും വലിയ മോളിക്യൂൾസ് ആണെങ്കിൽ തീരെ ഉള്ളിലേക്ക് കയറില്ല, അഥവാ അതിൻ്റെ അടുത്തേക്ക് വന്ന് നിൽക്കുക മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ ഈ സ്മാൾ മോളിക്യൂൾസിനെയും ലാർജ് മോളിക്യൂൾസിനെയും ഇതുപോലെ നമുക്ക് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ സോൾവെൻറ്റ് ഈ കുളത്തിലേക്ക് ആഡ് ചെയ്യുക. നമ്മൾ സാമ്പിൾ സോൾവെൻ്റ് ആണ്. അപ്പോൾ ഈ ജെൽ ബീഡ്സ് സ്മാൾ പാർട്ടിക്കിൾസിനെ എന്ത് ചെയ്യും? ഉള്ളിലേക്ക് കടത്തും. ദെൻ അതിനേക്കാളും കുറച്ചും കൂടെ വലിയ പാർട്ടിക്കിൾസ് ആണെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്കും പോകില്ല, പുറത്തേക്കും പോകില്ല, അതിൻ്റെ ആ എൻ്റർ സ്ഥലത്തേക്ക് വന്ന് നിൽക്കും. ദെൻ ലാർജ് മോളിക്യൂൾസ് ആകുമ്പോൾ തീരെ പുറത്തേക്ക് ഉള്ളിലേക്ക് പോകില്ല, ജെൽ ബീഡ്സിൻ്റെ ഉള്ളിലേക്ക് പോകില്ല. അപ്പോൾ അതിനെ നമുക്ക് ആദ്യം എന്തായിട്ട് ചെയ്യാം? ഇവിടെ കാണിക്കുന്നുണ്ട് ലാർജ് മോളിക്യൂൾസിനെ നമ്മൾ ആദ്യം സെപ്പറേറ്റ് ചെയ്ത് എടുക്കുകയാണ്. ദെൻ നമ്മൾ ഈ ജെൽസ് നിന്ന്
വീണ്ടും നമ്മൾ സ്മോൾ മോളിക്യൂൾസിനെ ജെൽസിൽ നിന്ന് നമ്മൾ ഇവിടുന്ന് സെപ്പറേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ജെൽസിൻ്റെ ഉള്ളിലാണ് സ്മോൾ മോളിക്യൂൾസ് ഉണ്ടാവുക. ആ ജെൽസിൻ്റെ പോറസ് പാർട്ടിക്കിളായ ജെൽസിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ സ്മോൾ മോളിക്യൂൾസിനെ പുറത്തേക്ക് എടുക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ലാർജ് മോളിക്യൂൾസിനെ സ്മോൾ മോളിക്യൂൾസിനെ നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്നത്? ഇവിടെ ഗ്രാഫ് കാണുന്നുണ്ട്, എമൗണ്ട് ഓഫ് സോല്യൂട്ടും വോളിയം ഓഫ് എഫ്ലുവൻറ്റും പറഞ്ഞിട്ട്. അപ്പം ലാർജ് മോളിക്യൂളിന് ചെറിയ പീക്കാണ്, അതുപോലെ സ്മോൾ മോളിക്യൂൾസിന് വലിയ പീക്കുമായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് സൈസ് എക്സ്ക്ലൂഷൻ ക്രോമാറ്റോഗ്രഫീൻ്റെ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. അതിൽ ഈ പ്രിൻസിപ്പിൾ നമ്മൾ ഇതുവരെ പറഞ്ഞത് തന്നെയാണ്, അതാണ് ഇവിടെ കൊടുത്തത്. എന്താണ്, നമ്മുടെ സ്റ്റേഷനറി ഫേസസ് പോറസ് പോളിമർ മാട്രിക്സ് ഹൂസ് പോർസ് ആർ കംപ്ലീറ്റ്ലി ഫിൽഡ് വിത്ത് സോൾവെന്റ് ടു ബി യൂസ്ഡ് മൊബൈൽ ഫേസ്. മൊബൈൽ ഫേസും അതുപോലെ സ്റ്റേഷനറി ഫേസും ഉണ്ടാവും. അപ്പോൾ മൊബൈൽ ഫേസിൻ്റെ കൂടെ താഴേക്ക് എന്ത് പോകും? വലിയ മോളിക്യൂൾസ്, ലാർജ് മോളിക്യൂൾസ് പോകും. അതുപോലെ സ്മാൾ മോളിക്യൂൾസ് എന്ന് പറയുമ്പോൾ എന്തിലുണ്ടാവും? നമ്മുടെ ജെൽ ബീഡ്സിൻ്റെ ഉള്ളിലേക്ക് വരും. അങ്ങനെ നമ്മൾ ഈ സാമ്പിൾ മിക്സ്ചറിനെ നമുക്ക് ഇവിടെ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ പോർ സൈസിനനുസരിച്ചാണ് ഓരോ സെല്ലും ഓരോ മോളിക്യൂളും സൈസും, സൈസ് ഓഫ് ദി മോളിക്യൂൾ എന്ന് പറയുമ്പോൾ ചെറുതാണെങ്കിൽ ആ പോർ സൈസിൻ്റെ അത്രയും പോർസൈസിൻ്റെ ഉള്ളിലേക്ക് ചെറിയ മോളിക്യൂൾസ് കയറി കിടക്കും. പക്ഷേ വലിയ മോളിക്യൂൾസ് എന്ന് പറഞ്ഞാൽ പോർസൈസിനേക്കാളും വലുതാവും. അതുകൊണ്ട് തന്നെ ആ പോർസൈസിൻ്റെ ഉള്ളിലേക്ക് അത് കയറി കിടക്കൂല. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിനെ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും. അതാണ് അതിൻ്റെ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. അപ്പം നമുക്കറിയാം, ചെറിയ മോളിക്യൂൾസ് പെനട്രേറ്റ് ചെയ്യും, ഈ ജെൽ ബീഡ്സിൻ്റെ ഉള്ളിലേക്ക് പെനട്രേറ്റ് ചെയ്യും. പക്ഷേ ലാർജ് മോളിക്യൂൾസ് പെനട്രേറ്റ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മളതിനെ പെട്ടെന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കും. ഓക്കെ, അതാണ് അതിൻ്റെ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. ഇനി നമ്മൾ പറയുന്ന സാമ്പിൾ ഇവിടെ നോക്കുക. മിക്സ്ചർ ഓഫ് സാമ്പിളാണ് ഇവിടെ കാണിച്ചത്. ആ മിക്സ്ചർ ഓഫ് സാമ്പിള് സോൾവെൻറ്റിൻ്റെ കൂടെ നമ്മൾ ഈ കോളത്തിലേക്ക് ആഡ് ചെയ്യാണ് അല്ലേ. സോൾവെൻറ്റിൻ്റെ കൂടെ ആഡ് ചെയ്യാണ്. ഇവിടെ ഏറ്റവും ലാർജ് മോളിക്യൂൾസ് എന്ന് പറഞ്ഞാൽ റെഡാണ്. ദെൻ അതിനേക്കാളും കുറച്ചും കൂടെ വലുപ്പം കുറവ് എന്ന് പറയുന്നത് ഗ്രീനാണ്. ദെൻ ഏറ്റവും ചെറുത് എന്ന് പറഞ്ഞത് ഈ വയലറ്റ് ആണ്. അപ്പൊ നമ്മൾ നോക്കുക, ഈ ഇതിൽ എങ്ങനെയാണ് ജെൽ ബീഡ്സിന്റെ ഉള്ളിലേക്ക് ഏറ്റവും കയറി കിടക്കുന്നത് ചെറുതാണ് അല്ലെ, ഈ വയലറ്റ്. ദെൻ കുറച്ച് ഭാഗം കയറി കിടക്കുന്നത് ഈ ഗ്രീൻ ആണ്. ദെൻ ഒന്നും കയറാത്തത് എന്ന് പറയുന്നത് ഏതാണ്? നമ്മളെ ലാർജ് മോളിക്യൂൾസ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ലാർജ് മോളിക്യൂൾസിനെ ആദ്യമായിട്ട് പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റും, അതിനെ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ലാർജ് മോളിക്യൂൾ സെപ്പറേറ്റ് ചെയ്തു, അതാണ് ഇവിടെ കാണിക്കുന്നത്. ദെൻ അടുത്ത സ്മാൾ മോളിക്യൂൾസ് എന്ന് പറയുമ്പോൾ ലാർജിനേക്കാളും കുറച്ചും കൂടെ താഴെയുള്ള അത് ഗ്രീൻ ആയിട്ട് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ദെൻ ഏറ്റവും കുറവുള്ളത് എന്ന് പറയുന്നത് ജെൽ ബീഡ്സിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് അതിനെ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ ഡിറ്റക്ടർ റെസ്പോൺസ് ഡിടെൻഷൻ ടൈം, അപ്പോൾ ഏറ്റവും ഡിടെൻഷൻ ടൈം കുറവ് എന്ന് പറയുന്നത് ഏതിനാണ്? ലാർജ് മോളിക്യൂൾസിന്. അത് പെട്ടെന്ന് നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് കിട്ടും. ദെൻ ഈ ഗ്രീൻ ആയിട്ടുള്ളത് പിന്നെ ഈ വയലറ്റ് ആയിട്ടുള്ളത്. ഇവിടെ നമ്മൾ അതിൻ്റെ ഇൻസ്ട്രുമെൻറ്റേഷൻ കാണിക്കുന്നുണ്ട്. നമ്മളിവിടെ സോൾവെൻ്റ് മൊബൈൽ ഫേസ് ആയിട്ടുള്ള സോൾവെൻ്റ് അപ്ലൈ ചെയ്യാണ്. ദെൻ സാമ്പിൾ ഇഞ്ചെക്ട് ചെയ്യാണ്. സാമ്പിൾ ഇഞ്ചെക്ട് ചെയ്തിട്ട് ഈ കുളത്തിലേക്ക്, കുളത്തിൽ എന്താ ഉള്ളത്? നമ്മളെ ജെൽ ബീഡ്സ് ആണുള്ളത്. അത് നമ്മൾ ഡിറ്റക്ട് ചെയ്തിട്ട് നമ്മൾ ഡാറ്റ സിസ്റ്റത്തിൽ അനലൈസ് ചെയ്തിട്ട് മോളിക്യൂൾസിനെ നമുക്ക് ഏതാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പം ഇത്രയാണ് നമ്മളെ എന്താണ് GPC, ജെൽ പെർമിയേഷൻ ക്രോമാറ്റോഗ്രഫി. അതിൻ്റെ അപ്ലിക്കേഷൻസ് എന്ന് പറയുമ്പം പ്രോട്ടീൻസ് ഫ്രാക്ഷനേഷൻ, അതുപോലെ പ്യൂരിഫിക്കേഷൻ, വൈറസസ്, എൻസൈംസ്, ഹോർമോൺസ്, ന്യൂക്ലിക് ആസിഡിനൊക്കെ പ്യൂരിഫിക്കേഷൻ ഉണ്ട്. അതുപോലെ മോളിക്കുലാർ വെയിറ്റ് ഡിറ്റർമിനേഷൻ ഉണ്ട്. ഗ്ലോബുലർ പ്രോട്ടീൻസ് ആയിട്ടുള്ള പ്രോട്ടീൻസിൻ്റെയൊക്കെ മോളിക്കുലാർ വെയിറ്റ് ഡിറ്റർമിനേഷൻ, അതുപോലെ സെപ്പറേഷൻ ഓഫ് ഷുഗർ, പ്രോട്ടീൻസ്, പെപ്റ്റൈഡ്സ്, റബ്ബേഴ്സ് ആൻഡ് അതേഴ്സ് ഓൺ ദി ബേസിസ് ഓഫ് ദി ദെയർ സൈസ്. അതുപോലെ ദ ട്രീസ് ടെക്നിക് ക്യാൻ ബി ഡിറ്റർമിൻ ദി കോർണറി സ്ട്രക്ചർ ഓഫ് പ്യൂരിഫൈഡ് പ്രോട്ടീൻസ്. അപ്പോൾ കോർണറി സ്ട്രക്ചർ ഓഫ് പ്യൂരിഫൈഡ് പ്രോട്ടീൻസിനെ നമുക്ക് ഡിറ്റർമിൻ ചെയ്യാൻ ദിസ് ടെക്നിക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പം നേരത്തെ പറഞ്ഞതിൻ്റെ നമ്മൾ ഒരു പിക്ചറും കൂടെ കൊടുത്തിട്ടുണ്ട് ഇവിടെ. പോറസ് പോളിമർ ബീഡ്സ് ആണ് നമ്മളിവിടെ ജെല്ലായിട്ട് ഉപയോഗിച്ച് അതിലേക്ക് നമ്മൾ സാമ്പിൾ ആഡ് ചെയ്യാണ്. അതിന് നമുക്ക് ലാർജ് മോളിക്യൂൾസ് സെപ്പറേറ്റ് ചെയ്തിട്ട് കിട്ടുന്നതാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മളെ മൂന്ന് ടൈപ്പ് ക്രോമാറ്റോഗ്രാഫിക് ടെക്നിക്. ഓക്കെ.